അതിക്രമിച്ച് കടക്കുന്ന ശത്രുക്കൾക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധമുള്ള സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയ 1000 വാതിലുകളോടുകൂടിയ കൊട്ടാരമാണ് ഹസാർദ്വാരി പാലസ്. ബംഗാൾ, ഒറീസ, ആസാം തുടങ്ങിയ മേഖലകളെ അടക്കി ഭരിച്ചിരുന്ന നവാബ് നാസിം ഹുമയൂൺ ജാഹ് നിർമ്മിച്ച ഈ കോട്ടയ്ക്ക് 200-ൽ പരം വർഷങ്ങളുടെ പഴക്കമുണ്ട്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിലെ കില നിസാമത്ത് എന്ന ക്യാമ്പസിലാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. ഹസാർ അഥവാ 1000, ദ്വാരി അഥവാ വാതിലുകളുള്ള എന്നീ വാക്കുകൾ ചേർന്നാണ് ഹസാർദ്വാരി എന്ന പേര് നൽകപ്പെട്ടത്. 114 റൂമുകളുള്ള ഈ കൊട്ടാരത്തിലെ 1000 വാതിലുകളിൽ 100 എണ്ണം യഥാർത്ഥ വാതിലുകളല്ല. വളരെ പരിചയസമ്പന്നരായവർക്കല്ലാതെ ഏതാണ് യഥാർത്ഥ വാതിലുകളെന്ന് മനസ്സിലാക്കാനാകില്ല. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ഒരു ശത്രുവിനും അകത്ത് കയറാനോ കയറിയാൽ തന്നെ ഒരിക്കലും രക്ഷപ്പെടാനോ സാധിക്കാത്ത വിധം സുരക്ഷയുള്ളതാണ് ഈ കൊട്ടാരം. നിരവധിയായ പുരാതന വസ്തുക്കളുടെയും പെയിന്റിങ്ങുകളുടെയും ഫർണിച്ചറുകളുടെയും ഒരു വലിയ ശേഖരം തന്നെയാണ് ഈ പാലസിലുള്ളത്.